നമസ്കാരം. എസ് ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കടലോര ജാഗ്രതാ സമിതികളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ രക്ഷാപ്രവർത്തനത്തിൽ ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. പെരിഞ്ഞനം നാളികേര ഉൽപ്പാദക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഗമം നടത്തി. സുന്നി നേതാക്കൾക്കും പ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ വിഘടിത വിഭാഗം അക്രമങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് എസ് വൈ എസ് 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 എഫ് പ്രവർത്തകർ മൂന്ന് പീടികയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. കടലോര ജാഗ്രതാ സമിതികളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ രക്ഷാപ്രവർത്തനത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. തൃപ്രയാർ പ്രിയദർശിനി ഹാളിൽ നടന്ന ജില്ലാതല ഏകദിന പരിശീലന പരിപാടി നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തനങ്ങളെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഇന്ന് ഇത്തരത്തിലുള്ളൊരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിശീലന പരിപാടിയുടെ ആവശ്യകതയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച്, പ്രസക്തിയെക്കുറിച്ച് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്ന ക്ലാസ് നയിക്കുന്നവർ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. നമ്മൾ നേരിട്ട് കടലിൽ പോകുന്ന ആളുകൾ തീരദേശ സംരക്ഷണ സേനയെ അപകടത്തിൽപ്പെടുമ്പോൾ ഒറ്റയടിക്ക് അവരുടെ സേവനം ലഭ്യമാകാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം പരിശീലന പരിപാടികളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങിൽ നിന്നാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ ആ സ്ഥലത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് രക്ഷിക്കുന്നതിനോ അവരെ അപകടത്തിൽ നിന്നും കരകയറ്റാനോ ഒക്കെ സാധിക്കുന്ന പ്രവർത്തനങ്ങൾ തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികൾക്ക് ചെയ്യാൻ സാധിക്കുക. ഡെപ്യൂട്ടി കളക്ടർ കെ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരായ രഘുനാഥ്, യശ്പാൽ, എബിൻ, ഫ്രാൻസിസ് എന്നിവർ ക്ലാസ് എടുത്തു. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ ജി സുഗുണപ്രസാദ്, ചാവക്കാട് തഹസീൽദാർ പി എ മുഹമ്മദ് റഫീഖ്, ചാവക്കാട് കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് റംല അഷ്റഫ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി സുഗദാസ് എന്നിവർ സംസാരിച്ചു. സ്പേസ് തൃപ്രയാറിന്റെ ആഭിമുഖ്യത്തിൽ പ്രഥമ പരിപാടിയായ സെമിനാർ ഞായറാഴ്ച നാട്ടിക സഹകരണ ബാങ്ക് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ തൃപ്രയാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗോളീകരണം നമ്മുടെ സമസ്ത മേഖലകളിലേക്കും ആക്രമണം നടത്തുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ്. വിപണിയും കമ്പോളത്തിനും അപ്പുറത്ത് സാധാരണ ജീവിതങ്ങളിലേക്ക്, മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിലേക്ക്, മനുഷ്യൻ്റെ സാംസ്കാരിക ജീവിതത്തിലേക്ക് ഈ ആഗോളീകരണത്തിൻ്റെ ഒരു കടന്നുകയറ്റമുണ്ടാകുന്നു. അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളൊരു തിരിച്ചറിവാണ് ഒരു സാംസ്കാരിക വേദിക്ക് രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സാംസ്കാരിക വേദികളെല്ലാം ഒരു കെട്ടുകാഴ്ചകളായി മാറുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്. കൂടാതെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്ത് റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് അതിൻ്റെ പ്രവർത്തകർ എത്തിയിരിക്കുന്നു, ഒരു ഭാഗത്ത് അതിൻ്റെ ആവശ്യകത വരുന്നു, ഒരു ഭാഗത്ത് അതിൻ്റെ ഒരു ഇല്ലായ്മ, ഒരു കുറവ് വരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്പേസ് എന്ന പേരിൽ ഒരു സാംസ്കാരിക വേദി, ഒരു ഇടതുപക്ഷ സാംസ്കാരിക വേദി. പ്രസിദ്ധ പാർലമെന്റേറിയനും സാംസ്കാരിക പ്രവർത്തകനുമായ പി രാജീവ് എം പി സാംസ്കാരിക ബദലുകളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സെമിനാർ നയിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പ്രകാശൻ ഇയാനി, സി സേതുമാധവൻ, ലാൽസിംഗ് ഇയാനി, കെ ബി ഷൺമുഖൻ എന്നിവർ പങ്കെടുത്തു. സുന്നി നേതാക്കൾക്കും പ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ വിഘടിത വിഭാഗം അക്രമങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് എസ് വൈ എസ് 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 എഫ് പ്രവർത്തകർ മൂന്ന് പീടികയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വഴിയമ്പലം ബിലാൽ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് റഫീഖ് ലത്തീഫി, ആഷിഫ് ചളിങ്ങാട്, പി എസ് എം റഫീഖ്, ഇസ്ഹാഖ് മുസ്ലിയാർ, മിദ്ലാജ് മതിലകം എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മൂന്ന് പീടികയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ നജീബ് സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ബദറുദ്ദീൻ, ഹുസൈൻ തങ്ങൾ, അഷ്റഫ് സഖാഫി എന്നിവർ സംസാരിച്ചു.
കാന്തപുരം സമസ്തയെയും അവരുടെ പ്രസ്ഥാനത്തെയും അവരുടെ പ്രവർത്തനങ്ങളെയും തകർക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നേതൃത്വത്തിൽ നിന്ന് വേണ്ടത് നിർദ്ദേശങ്ങൾ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനവർക്ക് പ്രചോദനം നൽകുന്നത് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ അത് പരസ്യമായി വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടുത്തെ ചില രാഷ്ട്രീയ കക്ഷികളാണ്, അവർക്ക് അനുകൂല രാഷ്ട്രീയ കക്ഷികളാണ് അവർക്ക് അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ആലിമീങ്ങളെ ചീത്ത പറയലും സമസ്തയെ ചീത്ത പറയലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷെയറു ബാഗിറക്കിനെ ചീത്ത പറയലും തുടങ്ങി എല്ലാ വേണ്ടാത്തരങ്ങളും അവർ നടത്തി. ഇപ്പോൾ അവസാനം നമ്മളുടെ പക്കൽ നിന്ന് പെരിഞ്ഞനം നാളികേര ഉൽപാദക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഗമം നടത്തി. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വൃന്ദ പ്രേംദാസ് ഉദ്ഘാടനം ചെയ്തു. ഏത് തരത്തിലുള്ള പദ്ധതികളായാലും അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഈ രണ്ട് വകുപ്പിലും നമുക്കുള്ളത്. മാലിന്യ അഭിവരുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പൊ കൃഷിഭവനിലായാലും അല്ലെങ്കിൽ വെറ്റിനറി വിഭാഗത്തിലായാലും ഒക്കെ തന്നെ അത് കൃത്യമായി ഏത് വകുപ്പിൽ നിന്ന് വരുന്ന പദ്ധതികളായാലും അത് ഭരണസമിതി അറിയിക്കുകയും അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട് അവര്. ഇപ്പൊ സി ഡി പി എന്ന് പറയുമ്പോൾ കുറച്ച് നാൾ മുൻപ് വരുന്ന സൗചരണം പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം നമ്മളൊന്നും മെത്തപ്പെടാൻ പറ്റാത്ത ഒരു മേഖലയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ കുറച്ച് നാൾ മുമ്പ് എ ഡി സി ഡി കൃഷി ഓഫീസർ സി പി എസ് രൂപീകരിക്കേണ്ട കാര്യം പറഞ്ഞപ്പോഴും ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് കുറച്ച് ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഓരോ വാർഡിലും ഓരോ സി പി എസ് എന്നൊരു വിധത്തിൽ രൂപീകരിക്കുകയും അതിന് നമ്മൾ ഭാരവാഹികളെ നിശ്ചയിക്കേണ്ട സമയത്ത് നല്ല കൈകളിൽ തന്നെ അതിന്റെ ഭാരവാഹിത്വം എത്തിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ സി പി എഫ് രൂപീകരിക്കുകയും ഇപ്പൊ നമ്മൾ കമ്പനി രൂപീകരണത്തിന്റെ ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഫെഡറേഷൻ പ്രസിഡന്റ് വി കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ ആർ രവീന്ദ്രൻ, എ എം സുബ്രഹ്മണ്യൻ, നാളികേര വികസന ടെക്നിക്കൽ ഓഫീസർ സാജൻ വർഗീസ്, വിനീത മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. കൈപ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ പി കെ ചന്ദ്രിക ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ശാസ്ത്ര പരീക്ഷണങ്ങൾ അവതരിപ്പിച്ചു. സ്കൂളിലെ സയൻസ്, സാമൂഹ്യ ശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് മേള സംഘടിപ്പിച്ചത്. അധ്യാപകരായ കെ ബി ബീന, ജോളി റാഫേൽ, എം ഡി സന്തോഷ്, വി എ ശ്രീലത, കെ ആർ ശ്രീരഥ്, പി ആർ സ്മിത എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം പുതുമയുള്ളതായിരുന്നു. പൊന്നുകര ഗ്രാമത്തിലെ നെല്ലിശ്ശേരി കൊച്ചക്കൻ കൊച്ചുകുട്ടി ദമ്പതികളുടെ 75th വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അവരുടെ വീട്ടിൽ ചെന്ന് അവരെ ആദരിച്ചു. സാഹിത്യകാരൻ ബാലചന്ദ്രൻ വടക്കേടത്ത് ചടങ്ങ് ഉദ്ഘാടനവും മംഗളപത്ര സമർപ്പണവും നടത്തി. വാസ്തവത്തിൽ ഞാനന്ന് പറഞ്ഞൊരു പ്രധാന കാരണം വാർദ്ധക്യം എന്ന് പറയുന്നത് പേടിക്കേണ്ട വിഷയമല്ല, ഏറ്റവും സുഖകരമായൊരു കാലമാണ് വാർദ്ധക്യം എന്നാണ് എൻ്റെ അനുഭവം. അതെൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും ഒരു അനുഭവ സമ്പത്ത് നമുക്കില്ല. കാരണം കഷ്ടത്തിൻ്റെ കഷ്ടപ്പാടുകളെയും സംഘർഷങ്ങളുടെയും അധ്വാനത്തിൻ്റെയും പല 10 മക്കളെ വളർത്തി അല്ലേ, അതിൻ്റെ ഒരു ജീവിതാനുഭവത്തിൻ്റെയും ഒരു വലിയ അനുഭവം എന്ന് പറയുന്നത് ഒരു വലിയ അറിവാണ്. അതുകൊണ്ട് വയസ്സാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷീണമാണ് എന്ന് ധരിക്കുന്ന ഒരാളല്ല ഞാൻ. വയസ്സാകുന്നതോറും നമ്മുടെ അനുഭവം കൂടി വരികയും അറിവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ അറിവിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് എനിക്ക് ഇവരെ താങ്ങുന്നതിന് വയസ്സായെന്നല്ല ഞാൻ തോന്നുന്നത്, ഇവരെ നമുക്കൊക്കെ വലിയ ആനന്ദവും അറിവും തരുന്ന ഒരു വലിയ തലമുറയാണ്. ക്ലബ്ബ് പ്രസിഡന്റ് കെ കെ ഗോപിനാഥൻ പൊന്നാട അണിയിച്ചു. പി കെ ജോൺസൺ, കെ കെ ബാബുരാജൻ, പ്രൊഫസർ വർഗീസ് മത്തായി, ടി എൻ പ്രദീപ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ 1 ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് ദാമ്പത്യം 50 വർഷം പൂർത്തീകരിച്ചവരെ ആദരിക്കുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയായിരുന്നു ഈ ആദരിക്കൽ. ഇന്ന് കൊച്ചക്കന്റെ 94-ാം ജന്മദിനം കൂടിയായിരുന്നു. ഇനിയൊരു ഇടവേള.